നമ്മുടെ മല്ലപ്പള്ളിയിലെ ഫാമിൽ നിന്ന് ഒരു രണ്ട് വർഷം മുമ്പ് നമ്മൾ കൊടുത്തൊരു പോത്തും കുട്ടിയാണ്. നമ്മളിതിനെ കൊടുക്കുമ്പോഴത്തേനുള്ള തൂക്കവും കാര്യങ്ങളുമൊക്കെ ഇപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം ആയിട്ടില്ല. അത് നമുക്ക് ചേട്ടനോട് തന്നെ കാര്യങ്ങൾ അറിയാം. മാണിക്യം എന്നാണ് ഈ പോത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. ഇപ്പം ഏകദേശം എൻ്റെ കണക്കും പ്രകാരം പോത്തൊരു അഞ്ചടി അടുത്ത് ഹൈറ്റിലായിട്ടുണ്ട്. ഒരു 9.25-10 എടുത്ത് ഇടനീളത്തിലുണ്ട്. ഒരു 700 കിലോ എടുത്ത് ലൈവ് വെയിറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതിനെ കൊടുത്തപ്പോൾ ഉള്ള തൂക്കവും ഇന്നപ്പോൾ ഉള്ള തൂക്കവും ഈ കുട്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആ ചേട്ടൻ തന്നെ പറയും. ഇപ്പോൾ ചേട്ടാ, ചേട്ടൻ പേരെന്താണ്? എൻ്റെ പേര് ബിനു. ബിനു, ഇപ്പോൾ നമ്മളെ ഈ കറക്റ്റായിട്ട് ഈ ലൊക്കേഷൻ എവിടെയത്? ഇത് ചേറ്റുകുളം. ചേറ്റുകുളം, നമ്മുടെ മോനിപ്പള്ളി ചേറ്റുകുളം. ഒരു 6 മാസം വരെ 50 രൂപ തീറ്റ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു 100-125 രൂപ തീറ്റ ഡെയിലി ആകുന്നുണ്ട്. അത് ഇത്രയും വളർന്നതിന് ശേഷം അത് ഒരു കൊല്ലം കഴിഞ്ഞ പിന്നെ കൊടുക്കുന്നത്. ചേട്ടനിപ്പം ഇതിനെ ഇപ്പം 19 മാസം ഇനിയിപ്പോൾ കൂടുതൽ കാലം ഇവിടെ നിർത്തുന്നുണ്ടോ? അത് എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം? ഇപ്പം ആരെങ്കിലും നല്ലൊരു വില തന്നെ വരുവാണെങ്കിൽ ഞാൻ കൊടുക്കും, ഇല്ലെങ്കിൽ ഒരു കൊല്ലോടെ ഇവനെ നിർത്തും. ഒന്നോ രണ്ടോ കൊല്ലോടെ നിർത്തും, 1000 കിലോ മുകളിലേക്ക് ആക്കും എന്നൊരു വാലിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും നല്ല വില തരുവാണ് നിൽക്കും. കാരണം 2.5 പൈസ മൊത്തം ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു 4-5 മാസം പ്രായമുള്ളവരെയാണ്. അത് തന്നെ ഫസ്റ്റ് വല്ല് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പ്രായമായിട്ടില്ല, കൊമ്പ് കണ്ടില്ല. കൊമ്പ് ഇതായിട്ട് വളഞ്ഞു വന്നിട്ടില്ല ഇതുവരെ. തന്നപ്പോൾ ഉള്ള ഫോട്ടോയും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ ഫോണിൻ്റെ അകത്ത് കിടപ്പുണ്ട്, എടുത്ത് അത് കാണിക്കാം. 127 കിലോ വേണം ഉണ്ടായിരുന്നു. 700 കിലോ ഉണ്ടല്ലേ? 700 കിലോ ശല്യം കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഉമ്മാരെ കൊണ്ട് തന്നിട്ടുണ്ട്. എല്ലാവരോടും ഇണങ്ങുന്ന ഒരു ഇതാ. എൻ്റെ വൈഫും ഇവരുമാണ് ഞാൻ ഇല്ലാത്തത് കൊണ്ടായി എല്ലാം ചെയ്യുന്നത്. ശരി. പിന്നെ എനിക്ക് ഇത് കൂട്ടം ഒന്നോടെ കൊണ്ടു തന്നെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. അപ്പോൾ ഇടയ്ക്ക് തന്നെ വിളിച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു തരുമായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും വായിക്കുന്ന പോലെ തന്നെ അയക്കും. കഴിഞ്ഞ ദിവസം തപ്പിപ്പിടിച്ച് എന്നെ കൊണ്ട് വന്ന് ബൈക്കിൽ കയറ്റി എന്നെ ഇവിടെ കൊണ്ടുവന്ന് കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം അതാണ് കുട്ടി. വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പണ്ടും പറയുന്നുണ്ട്, നമ്മൾ പോത്തിനെ മേടിച്ചാൽ മാത്രം പോരാ, ആ കുട്ടികളെ ഒരു 2 വർഷമെങ്കിലും കൃത്യമായിട്ടൊന്ന് വളർത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ ആ കുട്ടികൾക്ക് ആ ഒരു വളർച്ചാ നിരക്കും കാര്യങ്ങളും കിട്ടുള്ളൂ. ഇതിപ്പോൾ 1000 കിലോ എത്താനുള്ള ഫ്രെയിമും കഴിഞ്ഞ കുട്ടിയൊന്നും ആയിട്ടില്ല. ഇനി വളരാൻ കിടക്കുന്നേ ഉള്ളൂ കുട്ടി. ഇന്ത്യയിലെ ഫ്രണ്ടും കാര്യങ്ങളും എല്ലാം കയറി വരണം. അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. നമസ്കാരം. ഷാംസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ മോനിപ്പള്ളിയിലുള്ള ജിത്തുവിൻ്റെ ARJഫ ഫാമിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആഴ്ചയ്ക്കുള്ളിൽ 2-ാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് എപ്പോഴും ജിത്തുവിൻ്റെ ഫാമിലി വീഡിയോ ചെയ്യുന്നത്? അപ്പോൾ അതിനെല്ലാം ഉള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോക്ക് നമ്മൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ARJ ഫാമിലിൻ്റെ ചെയ്യുന്നത്? നമ്മൾ ARJ ഫാമല്ല, എല്ലാ ഫാമിലും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലാണെന്ന് നമുക്ക് ആ ഒരു കാര്യം അറിയാം. ഈ ഒരു ഫാമിലി നമുക്ക് എല്ലാ ലോഡും ചെയ്യുന്നതിനുള്ള കാര്യം നമ്മുടെ എന്താണുള്ള കാര്യം ജിത്തു പറയും. പിന്നെ അതുപോലെ തന്നെ ഈ ലോഡിൽ വന്നിരിക്കുന്ന കുട്ടികൾ എത്ര കുട്ടികൾ വന്നു, അതുപോലെ തന്നെ എല്ലാം ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുള്ള എരുമകളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജിത്തുവിനെ കോൺടാക്ട് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷമെല്ലാം ജിത്തു പറയും. ജിത്തു, ഇപ്പം ആദ്യം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കുന്ന കാര്യം, നമ്മൾ എല്ലാ ലോഡിൻ്റെയും വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ഇടാറുണ്ട്. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, എന്തിനാണ് എല്ലാ ലോഡിൻ്റെയും വീഡിയോ നിങ്ങൾ ചെയ്യുന്നത്? അതിനെന്താണ് പറയാനുള്ളത്? ഇത് നമ്മൾ തുടങ്ങിയ കാലം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ വരുന്ന എല്ലാ ലോഡിൻ്റെയും വീഡിയോസ് ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ 2 കാര്യങ്ങളാണ്. ഒന്ന്, ഞാനിവിടെ കുറച്ച് പോത്തുകളെ കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞ് ഈ സാധനമല്ലേ ഇവിടെ നിന്ന് പോകത്തേ ഉള്ളൂ, ശരിയല്ലേ? അത് ഇപ്പോൾ സാധനം എന്ത് സാധനത്തിനും ഒരു പരസ്യമുണ്ട്, സാധനം വരുന്നുണ്ട് വിറ്റോ. പിന്നെ 2-ാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ വിൽക്കുന്ന ഓരോ കുട്ടികളും ഏത് ലോഡിനെ ഇത് ഏത് വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമേഴ്സാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പറഞ്ഞ കാര്യം അറിയോ? ഇപ്പം ഈ ലോഡിനകത്ത് നിന്ന് ഇപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് 1 ആഴ്ചയായതേ ഉള്ളൂ. അതിൽ കുട്ടികളൊന്നും തന്നെ ഇല്ല, എല്ലാ സാധനവും വിറ്റുപോയി. അപ്പം ആ വീഡിയോ കണ്ടിട്ട് വിളിച്ച ആൾക്കാർ ഈ വീഡിയോ ഈ ഇതിൻ്റെ അകത്തു നിന്നുള്ള കുട്ടികളെ ആണ് എടുത്തുകൊണ്ട് പോകുന്നത്. അത് അന്നേരം തന്നെ വിറ്റുപോയി. അപ്പം നമ്മൾ അവരെ ആ ഒരു 39-45 കസ്റ്റമറേയും ഒരു ബുക്കിൻ്റെ അകത്ത് കൃത്യമായിട്ട് പേരും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽസും എല്ലാം നമ്മൾ എഴുതി വെക്കാറുണ്ട്. അപ്പം നാളെ ഒരു ദിവസം ഇവർ പരാതി കൊണ്ട് വരുക, നമ്മുടെ കുട്ടികൾ നമ്മുടെ നേരത്തെ കുട്ടികൾ വളർന്നില്ല, എങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മാത്രമേ വളർന്നില്ലെങ്കിൽ അതിൻ്റെ കുഴപ്പമല്ലല്ലോ. അതുകൊണ്ടാണ് മെയിനായിട്ടും നമ്മൾ ഓരോ ലോഡിൻ്റെയും വീഡിയോ ചെയ്യുന്നത്. ഏത് ലോഡിലെ കുട്ടിയാണെന്ന് വ്യക്തമായിട്ടും നമുക്ക് അറിയണ്ടേ? പിന്നെ അതുപോലെ തന്നെ ശ്യാമ, ഈ പ്രാവശ്യം വന്ന കുട്ടികളാണ് ഇത്. ഇപ്പം കുറച്ച് കുട്ടികളെ ചുമ്മാ ഒന്ന് വെളിയിലോട്ടിറക്കി നിർത്തിയെന്നുള്ളൂ. നമ്മളിതിനെ
എണ്ണ തേപ്പിച്ചോ ഇടിപ്പിച്ചോ കാര്യങ്ങളോ വലിയ ചുമലക്കയറോ ഒന്നുമില്ല. നമ്മൾ സാധാരണ രീതിയിൽ തന്നെ കുട്ടികളെ ഇറക്കി നിർത്തിയിട്ടുണ്ട്. ആ സമയം ഈ കുട്ടിയുടെ ഹൈറ്റ് കണ്ടോ, ഒരാറുമാസം 7 മാസം പിറപ്പൂടെ പറയാത്ത കുട്ടിയാണ്. 7 മാസത്തിൽ താഴെയുള്ളൂ. ഇപ്പോൾ തന്നെ എൻ്റെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയാണ് ഇതിൻ്റെ ഹൈറ്റ്. ഒരടിയും കൂടെ പിടാവ് മുങ്ങിയാൽ തന്നെ ഇപ്പോൾ എന്തുമാത്രമായി, ഇത്രയും സ്കിന്ന് ഇതുണ്ട്, പേപ്പർ കനവയുള്ള സ്കിന്ന്, ഇത്രയും മാംസം കയറാനുള്ളതാണ്. 1, 2, 3, 4, 5, 6 ഇപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ഏത് കുട്ടിയെ വേണമെങ്കിലും ശ്യാമം ഇറക്കി നിർത്തിക്കോ. നമുക്ക് ഈ ലോഡിനകത്ത് എത്ര കുട്ടികളാണ് ഈ ലോഡിൽ? ഈ ലോഡിൽ 40 കുട്ടികളാണ്. അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം കാണുന്നവർ പറയാം, ചിലപ്പോൾ ഈ 5-6 കുട്ടികളെ ഇറക്കി നിർത്തിയിട്ടാണ് നമ്മളിത് പറയുന്നത്. പക്ഷെ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇല്ലാത്ത ഏത് കുട്ടിയെ വേണേലും ഇപ്പം ഞാനിപ്പോൾ ശ്യാമം പറഞ്ഞാൽ ഞാൻ ഇറക്കി കാണിക്കാം. ഇതേ സെയിം ഹൈറ്റ്, ഇതേ സെയിം ക്വാളിറ്റിയും കാര്യങ്ങളും ഉള്ള കുട്ടികളാണ് ഈ കിടക്കുന്നത് മൊത്തം. ഇതിപ്പോൾ ഞാനിപ്പോൾ രാവിലെ കസ്റ്റമേഴ്സിന് ഫോട്ടോയും വീഡിയോ എടുത്ത് അയച്ചു കൊടുത്താൽ നമുക്ക് പറയില്ല, കൂടുതലും വിളിച്ച് പറഞ്ഞിട്ട് വരുന്നത് ഇതാണ്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമം, നമ്മളിപ്പോൾ 3 വർഷത്തോളം കച്ചവടം തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മാത്രം തിരഞ്ഞു പിടിച്ച് വരുന്ന കുറേ കമൻറ്റുകളുണ്ട്. അത് വേറെ ആർക്കും കാണുന്നുമില്ല, വിളിക്കുന്നുമില്ല. ഇപ്പം മറ്റ് ഫാമിൽ പോയി നോക്ക് അങ്ങനെ പറഞ്ഞു. ഞാൻ നമ്മൾ നമ്മുടെ ഫാമിലല്ലാതെ ഞാൻ വേറൊരു ഫാമിലും കാണാനും പിടിക്കാനും ഒന്നും. പിന്നെ പറയുന്നൊരു കാര്യമാണ്, ഈ 150-ന്റെ ഈ കുട്ടികൾ നമുക്ക് 125 രൂപയ്ക്കല്ല 130-ന് കിട്ടുന്ന കുറേ അങ്ങനെ കുറേ കമൻസ് ഞാൻ കണ്ടുണ്ട്. ആ ക്ഷമ, ഇത് പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ഞാൻ വിൽക്കുന്നത് ഹരിയാന കുട്ടികളാണ്. ഞാൻ വിൽക്കുന്ന ക്വാളിറ്റിയിലുള്ള കുട്ടികളെ എനിക്ക് 135 രൂപയ്ക്ക് വിൽക്കാവുന്ന രീതിയിൽ ഇന്ന് കേരളത്തിൽ ആരെങ്കിലും ഒരാൾ എനിക്ക് തരാമെങ്കിൽ ഞാൻ അവരുടെ നിന്ന് റെഡി പൈസയ്ക്ക് സാധനം മേടിക്കാൻ തയ്യാറാണ്. അതായത് ഈ ക്വാളിറ്റിയിലുള്ള കുട്ടികൾ 135-ലും കുറഞ്ഞ റേറ്റിൽ 135 രൂപയ്ക്ക് എനിക്ക് വിൽക്കണം. എനിക്ക് 1 കിലോയ്ക്ക് 15 രൂപ മാർജിൻ വേണം. അത് ഞാൻ പണ്ടും ചെയ്യുന്നുണ്ട്, ഇന്നും ചെയ്യുന്നുണ്ട്. ആ 15 രൂപ മാർജിൻ കിട്ടുന്ന രീതി, അതായത് 120 രൂപയ്ക്ക് എനിക്കിവിടെ സാധനം തരാമെന്നുണ്ടെങ്കിൽ, ഈ കറന്റ് ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു 3-4 വർഷം ഇപ്പം പുറമേ നോക്കുന്നവർ പറയും ARJഫ ഫാം ഇത്രയും ആയി, കാര്യങ്ങളായി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. 3 വർഷം മുമ്പ് ഞങ്ങളൊന്നുമില്ലാത്തടത്തുനിന്ന് തുടങ്ങി വന്നതാണ്. അന്നോട്ടേ ഇന്ന് വരെ നല്ല കുട്ടികളെ കൊടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. എത്ര നാളും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? ഇത് ലൈഫ് ലോങ് നമുക്ക് ഉണ്ട്. അല്ലാതെ ഞങ്ങൾ ഇട്ടിട്ട് പോകുന്നത് പിടിക്കുന്ന ഒന്നും ഇല്ല. അല്ലാതെ ഒരു സീസൺ കച്ചവടം മാത്രമായിട്ട് വരുന്നതല്ല. അപ്പം എൻ്റെ ഫാമും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടും ശ്യാമ അല്ല ഇവിടെ വന്നവർക്കറിയാം, നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് ഈ സാധനങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമുക്ക് അതുപോലെ ആഗ്രഹമുണ്ട്, നടത്തുകയും ചെയ്യും. അപ്പം അത് അതേ രീതിയിൽ തന്നെ ഒരു സെറ്റപ്പ്. അല്ലാതെ നമ്മളൊരു എന്താ പറയണ്ട, ഒരു വഴിസൈഡിലോ എവിടെ എവിടെയോ ആയിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ കീപ്പ് ചെയ്ത് നല്ല കുട്ടികളെ കൊടുത്ത് നല്ല രീതിയിലൊരു അന്തരീക്ഷവും കാര്യങ്ങളും ഉണ്ടാക്കി. ഇപ്പോൾ ഞാൻ പറയില്ല, ഒരു കാര്യമില്ല, ഫാം കണ്ടോ ഇവിടെ ഇപ്പം ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി തന്നെ വരുന്നുണ്ട്. വൈകിട്ട് ഫാം കാണാനെന്നുള്ള രീതിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന കസ്റ്റമേഴ്സ് അവർ സന്തോഷമാണ്, ഇന്നുവരെയും നമ്മളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ചില കുട്ടികൾക്ക് ഞാൻ പറയാറുണ്ട്, എല്ലാ കുട്ടികളും തലക്കുട്ടികളെ കിട്ടത്തില്ല, എല്ലാത്തിനും തലക്കുട്ടികളെ കിട്ടത്തില്ല, അതിൻ്റെതായ വ്യത്യാസങ്ങളും ഉണ്ടാകും കുട്ടികൾക്ക്. അപ്പോൾ അതിനെ കെയർ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ച് ഇരിക്കും ഓരോ വ്യക്തികളും വളർത്തുന്ന രീതിയിലിരിക്കും അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും എല്ലാം. പിന്നെ വളരാനുള്ള ക്വാളിറ്റി ഉണ്ട് കുട്ടികൾക്ക്, ആ കാര്യത്തിനകത്ത് നമുക്ക് 100% ഗ്യാരണ്ടി പറയുന്നുണ്ട്. കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും ഹൈറ്റിലും വെയിറ്റിലും ഉള്ളൊരു കുട്ടി ഇത്രയും മാംസം എടുക്കാൻ ആക്കാൻ പറ്റത്തില്ലാത്ത ഒരാളുടെ അടുത്ത് നമ്മൾ എന്ത് പറയും? ഇതിന് വില ഗുളിക കൊടുക്കണം, കറക്റ്റ് സമയത്ത് ഒടിഞ്ഞു കൊടുക്കണം, അങ്ങനെയുള്ള സപ്ലിമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്താൽ പോത്ത് വളരും. ശരി, ശ്യാമ മേടിച്ചൊരു പോത്ത് തന്നെ ഇപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്. ശ്യാമ എന്തുകൊണ്ടാണ് ചെയ്യാത്തത് ശ്യാമിന് മാത്രം അറിയാം. ചെയ്യും, കാരണം അതിനും നല്ല മാറ്റമായിട്ടുണ്ട്. ശ്യാമ 1 രൂപയുടെ കുടിയോ കാര്യങ്ങളോ കൈത്തീറ്റ കൊടുക്കാതെ വളർത്തുന്ന ഒരു സാധനമാണ്. പുല്ല് മാത്രം കൊടുത്തിട്ട് അതിന് ന്യായമായിട്ടുള്ള ഗ്രോത്ത്, 1 മാസം 1-20 കിലോയ്ക്ക് അടുത്ത് ഗ്രോത്ത്, 15 കിലോയ്ക്ക് കുറയാതെ എന്തായാലും അതിന് ഗ്രോത്ത് ഉണ്ടെന്നാണ് ശ്യാമനോട് പറഞ്ഞത്. അതിൻ്റെ ഇതിനകത്ത് ഒരു കാര്യം ഇടയ്ക്ക് ചുത്ത് പറഞ്ഞായിരുന്നു, ഇതേ ക്വാളിറ്റിയിലുള്ള കുട്ടികൾ 120 രൂപയ്ക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വില കുറയ്ക്കുന്നുള്ള കാര്യം. ഇപ്പം ജിത്തുവിന് ഇപ്പോൾ ഇതേ ക്വാളിറ്റിയിലുള്ള കുട്ടികൾ 120 രൂപയ്ക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ജിത്തു എത്ര രൂപയ്ക്ക് വിൽക്കും? 15 രൂപ മാർജിൻ. ഇതുവരെ ആരെങ്കിലും അങ്ങനെ ഇതേ ക്വാളിറ്റിയിലുള്ള കുട്ടികൾ 120 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് സമീപിച്ചിട്ടുണ്ടോ? എൻ്റെ അടുത്ത് ഇന്നുവരെ ആരും വന്നിട്ടില്ല. വന്നിട്ടില്ല? ഇല്ല. പലരും പറയുന്നുണ്ട് വീഡിയോയ്ക്ക് അത് ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ 125-നും 130-നും കിട്ടും, അതുകൊണ്ട് ചോദിച്ചതാണ്. എൻ്റെ ശ്യാമേ, ഞാൻ പറയട്ടെ, പറയുന്നവർക്ക് കൊടുക്കണമെന്ന് എന്തും പറയാം. നമ്മൾ ചെയ്യാൻ നോക്കണം, അല്ലെ 1 ലോഡ് 2 ലോഡുകൾ ചെയ്യും. പക്ഷേ മുന്നോട്ട് വരുമ്പോഴത്തേനാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും ഉണ്ടാകുന്നത്. കുറച്ച് ഒക്കെ പറയും 135-നും ഉണ്ടാകും, പക്ഷേ അവർ മാർക്കറ്റിലെ ഏജൻറ്റുമാർ ചെയ്യുന്ന സാധനം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷനും കാര്യങ്ങളും ഉണ്ടാകുന്നു. 130-ന് ഇവിടെ ഓഫ് സീസണിൽ 125 രൂപയ്ക്ക് കച്ചവടം തുടങ്ങി, 130-നും തുടങ്ങി, 135-നും തുടങ്ങി, 140-നും തുടങ്ങി. അപ്പോൾ ഈ എടുക്കുന്നതൊക്കെ കൊള്ള ലാഭവും കാര്യങ്ങളും അല്ലേ? പറയുമ്പോഴത്തേന് എല്ലാ രീതിയിലും പറയണ്ടേ? അപ്പോൾ അവർക്ക് എന്നാ വിലയ്ക്ക് കിട്ടുന്ന? അതെ.
അറിയിട്ടുന്നില്ല. ഞാനിതല്ല പറയുന്നല്ലോ, നമുക്ക് 120 രൂപയ്ക്ക് സാധനം എന്താ നല്ല സാധനം. നമുക്ക് ഞാൻ ഒരിക്കലും ക്രോസ് മുറ എന്ന് പറഞ്ഞ് വിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ സാധനം വിറ്റിട്ട് മുടിഞ്ഞ് നാരണക്കല്ലായി പോയാൽ അതിനുശേഷമാണ് നമ്മൾ നല്ല കുട്ടികളെ എടുത്ത് കച്ചവടം ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ആ മേടിച്ചുകൊണ്ട് പോയ ആൾക്കാരിൽ നിന്നും ആ കുട്ടികളെയും കണ്ടിട്ടാണ് നമുക്ക് കസ്റ്റമേഴ്സ് വന്നത്. പറയാണല്ലേ, ഒരാൾ വാങ്ങി ആ കുട്ടി അവിടെ ചെന്നതിന് ശേഷം അത് കണ്ടിട്ട് അടുത്ത ആൾക്കാർ വന്ന് അങ്ങനെ വന്ന്. ഇപ്പം 3 വർഷമായിച്ചാമേ ഇന്ന് വന്നിട്ട് കയറിപ്പോകുന്നതല്ല. നമ്മളെ ഇന്ന് ഇപ്പം നമുക്ക് വിഷമമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത വ്യക്തികളൊക്കെ ആയിരിക്കും നമുക്ക് ഇന്ന് കമൻറ്റ് ചെയ്യുന്നത്. ഏ, ഈ ഫാമിൽ വരുമോ അല്ലെങ്കിൽ ഈ ഫാമിൻ്റെ അകത്ത് വന്ന് കാണുമോ, ഏ ഞാൻ കൊണ്ടിരുന്ന കുട്ടികൾ എങ്ങനെയുള്ള കുട്ടികളാണെന്നോ, ഇതൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഇരുന്ന അഭിപ്രായങ്ങൾ പറയുന്നത്. അതിപ്പം മറ്റുള്ളവരെ ഒരാൾ എത്താലേ ഒരാൾക്ക് വളമാവൂ എന്ന് പറയുന്ന പോലെ ഉള്ള അവസ്ഥയാണ്. ഇപ്പം ഞാനും അജുവലും മാത്രമാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു ഹിന്ദിക്കാരൻ പയ്യനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും രാവിലെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ 6 മണിയാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറുന്നതാണ്. അപ്പേ വന്ന് കിടക്കുന്നത് 4 മണിയാകുമ്പോഴത്തേരാം. കാര്യം രാത്രിയിലത്തെ സപ്ലൈയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ശാമും കാണുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് വേറെ കൂട്ടുകാരും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, കൂട്ടുകാരെല്ലാം കിട്ടുന്നില്ല, നമുക്ക് സമയം കിട്ടുന്നില്ല. നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് അടുത്ത ഒരു കാര്യത്തിന് പോകേണ്ടേ ഇല്ല. രാത്രി ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മറിച്ച് വണ്ടി ഓടിച്ച് ഞങ്ങൾ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. രാവിലെ വന്ന് ഫാമിൽ കിടന്നുറങ്ങും. അപ്പം ഇതുങ്ങളെ രാവിലെ ഒരു 6 മണിയാകുമ്പോൾ തീറ്റി ഇട്ട് കൊടുക്കാനും ചാണാൻ വരാനും അപ്പം നമുക്കും ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട ശാമേ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊരു ഒരു ബായി ഇവിടെ പരിപാടി ഇതിനു വേണ്ടി വെച്ചത്.